ആയിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വാം വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഡിസോൾവ് ആയിരുന്നു, മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളാണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി 10 മിനിറ്റത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് ഇല്ല, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഈസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഈസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് നമ്മൾ ഇത് ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ചേർത്ത് ചപ്പാത്തി മാവിൻ്റെക്കാട്ടും ഇച്ചിരി കൂടെ ലൂസായിട്ട് നമ്മൾ പരത്തേക്കുന്നത് നല്ല ഈ പരുവത്തിലാണ്. കയ്യിൽ ഒട്ടുന്നൊരു പരുവത്തില്ല, ആ പരുത്തി നമ്മൾക്ക് കുഴച്ചെടുക്കുക. ഇത് എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്യണം, മാവ് ഒന്നുകൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഇച്ചിരി എണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കയ്യിൽ അധികം ഒട്ടാതിരിക്കാൻ വേണ്ടി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ, നമ്മൾ കുഴച്ചെടുക്കണം എണ്ണ. ഇപ്പം സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കയ്യിൽ ഇച്ചിരി ആക്കിയതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഞാൻ 2 മണിക്കൂറത്തേക്കാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. നിങ്ങളവിടെ എങ്ങനെ എന്തോരം പൊങ്ങി വന്നു അത്രയും പൊങ്ങി വട്ടെ. അപ്പം നമ്മൾ ഒത്തിരി ഭയങ്കരമായിട്ട് പൊങ്ങിപ്പോരുത്, ഭയങ്കരമായിട്ട് പൊങ്ങിപ്പോയി മാവ് പൊളിച്ചു പോവും. നമ്മൾ നമുക്കൊരു പരിപാടിയല്ലേ, ഇച്ചിരി ഒന്ന് പൊങ്ങി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പാണ്ട നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ നമുക്കിതൊന്ന് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. നമ്മൾ ഇപ്പം മോള് ഭാവം വെച്ച് ഡ്രൈ ആണ്, എന്നാലും നമ്മൾ നിങ്ങൾ ചെയ്യുമ്പം ഞാൻ മറന്നു പോയതാണ്. ഒരു തുണി നനച്ചിട്ട് അതിൻ്റെ മുകളിൽ വിരിച്ചിടുവാണെങ്കിൽ നല്ലതായിരിക്കും, മോളൊന്നുകൂടെ ഡ്രൈ ആകാതിരിക്കും. പിന്നെ നമ്മൾ എണ്ണ ചേർത്തുകൊണ്ട് എണ്ണ നമ്മൾ സ്പ്രെഡ് ചെയ്തുകൊണ്ട് അധികം ഡ്രൈ ആയിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊന്നും ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു 3 പോർഷനായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തേക്കുന്നത്. ഈ മാവ് നമുക്ക് 3 പോർഷനായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൻ്റെ പുറകിൽ നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇങ്ങനെ ചപ്പാത്തി പരത്തുന്ന റോളറല്ലേ, അതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. ഞാൻ എന്തോരം തിക്നെസ്സിലാണ് പരത്തിന് കാണിച്ച് തരാം. നമ്മളാണ്ട് ഈ ഒരു തിക്നെസ്സിലാണ്, ചപ്പാത്തിയുടെ ആ തിക്നെസ്സിലല്ല, ഇച്ചിരൂടെ കനത്തിലാണ് പരത്തിയെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് നമ്മുടെ ഇത് ഇട്ട് കൊടുക്കാം, കുബൂസ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുബൂസാണ് ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതിന് ശേഷമാണ് ചിക്കൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ആദ്യം പാനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുമ്പള വരും, അത് കഴിഞ്ഞാൽ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് തിരിച്ചിടുമ്പോൾ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി അങ്ങ് വരും. എൻ്റെ നണ്ട് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് പൊങ്ങി വന്നാണ്, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, ഇത് കട്ടായി പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം ഒന്നുകൂടെ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇത് ഒന്നുകൂടെ ബ്രൗൺ ആയി വരും, അത് കഴിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ മിക്സാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം 200 ഗ്രാം ചിക്കനാണ്, ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സോറി, ഇതിലേക്ക് ഒരു
ഒരു ടീസ്പൂൺ കേർഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു 2 മണിക്കൂറത്തേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാം. അപ്പോൾ ഇതിന് ഇച്ചിരൂടെ പുളിപ്പ് വേണമായിരുന്നു, അതുകൊണ്ട് ഇച്ചിരൂടെ ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതിയേ. സ്പൂണും കൊണ്ട് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് എല്ലായിടത്തും ചിക്കൻ്റെ എല്ലായിടത്തും നമ്മുടെ മിക്സ് എത്തണം എന്നില്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി 2 മണിക്കൂറത്തേക്ക് മാറ്റിവെക്കാം. ഉപ്പും പുളിയും എല്ലാം എരിവും നിങ്ങളുടെ ആവശ്യത്തിനായോ നോക്കിയിട്ട് മാത്രം മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മൾ നല്ല മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു, അതിപ്പം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഈ ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തു, ഒരു 1/2 ടേബിൾ സ്പൂൺ എണ്ണയൊക്കെ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത്ര ഒഴിച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇച്ചിരൂടെ നേരം കൂടെ വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ചിക്കനിലേക്ക് ഇച്ചിരൂടെ മിക്സ് ഇച്ചിരൂടെ പിടിക്കും. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. വേണ്ടത് ചെറുതായിട്ട് ഒന്ന് ആയി വരാൻ തുടങ്ങി. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യേണ്ടത്. ചെറുതായിട്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡാണ്, അതാണ്ട് ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും ഒക്കെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണത് നമ്മൾ കുക്കറിലൊന്നും ഉണ്ട് ഇങ്ങനെ തന്നെ തുറന്ന് വെച്ചാൽ മതി. തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ, അത് കഴിഞ്ഞ് അവസാനം നമ്മൾ നോക്കണം നമ്മുടെ ചിക്കൻ വെന്തോ നോക്കണം. അതിന് ശേഷം നമ്മുടെ കളറും നോക്കിയതിന് ശേഷം നമ്മൾ ഇത് എടുത്ത് മാറ്റുക. ഇപ്പോൾ നമ്മുടെ എൻ്റെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ടിംഗ് ബോർഡിലേക്ക് ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പീസ് പോലെ അങ്ങനത്തെ പീസാക്കി എടുക്കാം, മുറിച്ചെടുക്കാം. കണ്ട നമ്മുടെ നല്ല ചിക്കൻ നല്ല പഞ്ഞി പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കണം. എല്ലാ ചിക്കൻ പീസും ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ നമ്മൾ ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മതിയേ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ആവശ്യത്തിന് ക്യാരറ്റും നിങ്ങളുടെ ഉള്ള വെജിറ്റബിൾസ് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ക്യാരറ്റ്, സവോള, തക്കാളി, മല്ലിയില എത്രയും വെജിറ്റബിൾസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഒന്നും ഇല്ലെങ്കിൽ ക്യാരറ്റും സവോളയും തക്കാളിയൊക്കെ എല്ലാ വീട്ടിലും കാണുന്നത്. ഇത് 3 വാലിട്ടാൽ മതി. പിന്നെ നിങ്ങളുടെ കുക്കുംബർ ഉണ്ട് അത് ഇടാം. ഞാൻ എൻ്റെ ഇപ്പോൾ കുക്കുംബർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുക്കുംബർ ഇടാത്തത്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് തക്കാളിയും സവോളയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുത്താൽ മതി. നല്ല കുഞ്ഞതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. വലുപ്പത്തിലിട്ട് നമ്മുടെ ഷവർമ ശരിക്കും തക്ക സവാളയൊക്കെ നമ്മൾ ഇച്ചിരി നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ല, രണ്ട് ചിക്കൻ നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്തില്ല, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളാണ്ട് ചിക്കൻ ഫുള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസും ചിക്കനും എല്ലാം നന്നായിട്ട് എല്ലായിടത്തും മിക്സായി കിട്ടട്ടെ. നമ്മളാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയ മയോണൈസ് ആണ്. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് ചിക്കനും ആവശ്യത്തിന് എരിവും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ല കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. എന്നാലും വെജിറ്റബിൾസിന് വേണ്ടി ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് മയോണൈസ് ചെയ്യുന്ന നേരത്തെ പറഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മയണസ് അത്യാവശ്യം നല്ലതായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മുടെ വെജിറ്റബിൾസിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ ഷവർമ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മയോണൈസ് ഒക്കെ നന്നായിട്ട് കിട്ടത്തില്ലേ, അതേപോലെ നമ്മൾ നന്നായിട്ട് നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ മയോണൈസാണ്. നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് വേണേൽ ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും വേണമെങ്കിൽ ഇനിയും കൂടെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. വേണ്ട, നമ്മൾ മയോണൈസ് ഒക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നെണ്ണം കുബ്ബൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കുബ്ബൂസാണേ. നമ്മൾ മൂന്നെണ്ണം ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കുബ്ബൂസിന് ഷേപ്പ് ഇല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പാത്രം കൊണ്ട് നമ്മളൊന്ന് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഞാൻ ഹോം മെയ്ഡ് ആയിട്ട് എണ്ണ ഉണ്ടാക്കിയ ബട്ടർ പേപ്പറാണ്. നമുക്കിതിലേക്ക് നമ്മുടെ ഫസ്റ്റ് കുബ്ബൂസ് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റാണ്, ഇപ്പോഴും നല്ല സോഫ്റ്റായിട്ടാണ് തന്നെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മയോണൈസാണ് ഫസ്റ്റ് ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. മയോണൈസ് ആവശ്യത്തിന് തന്നെ ഒഴിച്ച് കൊടുക്കണം. നല്ല നല്ല ടേസ്റ്റ് കിട്ടത്തില്ല ഷവർമയ്ക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ടൊമാറ്റോ സോസ് ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമ്മുടെ ടൊമാറ്റോ സോസ് ഒക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കും. ഞാൻ ഇച്ചിരി നല്ലതായിട്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം റൈറ്റ് സൈഡ് അങ്ങോട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. ഇനി നമ്മുടെ ബട്ടർ പേപ്പർ അകത്തോട്ട് മടക്കി കൊടുക്കണം. എന്നിട്ടിങ്ങനെ നമുക്ക് മടക്കി കൊടുക്കാം. നമ്മുടെ മൂന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി ചിക്കൻ ഷവർമ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ ഇന്നലെ വീഡിയോ ആയിട്ട് വരുന്ന കാണാൻ പറയാം. ബൈ ബൈ.